ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇക്വിഷൻ DVR എങ്ങനെ ഓൺലൈൻ ചെയ്യാം എന്നുള്ളതാണ്. ഈ 2019 ലാസ്റ്റോടുകൂടി ഇക്വിഷൻ DVR ഫേംവെയറുകൾ ചേഞ്ച് ആയിട്ടുണ്ട്. 2019 ഏകദേശം നവംബർ ഡിസംബർ വരെ ഇക്വിഷൻ മറ്റൊരു ഫേംവെയർ ആയിരുന്നു. അതായത് കമ്പനി തുടങ്ങിയ അന്ന് മുതൽ ഏകദേശം 2019 ലാസ്റ്റ് വരെ ഫേംവെയർ ഒരുപോലെ തന്നെ ആയിരുന്നു. ഇപ്പം ഈ 2019 ലാസ്റ്റിന് ശേഷം ഫേംവെയർ ചേഞ്ച് ആയിട്ടുണ്ട്. അതിന്റെ ഗ്രാഫിക്സ് കാര്യങ്ങളെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപുണ്ടായിരുന്ന DVR ഇന്നുണ്ടായപ്പോഴുള്ള DVR തമ്മിൽ ഗ്രാഫിക്സിന്റെ വ്യത്യാസം കൊണ്ട് തന്നെ പലർക്കും കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ് DVR എങ്ങനെ ഓൺലൈൻ ചെയ്യാം എന്നുള്ളതെല്ലാം. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ഈ പുതിയ DVR എങ്ങനെയാണ് ഓൺലൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നമുക്ക് DVR സെറ്റിംഗ്സ് കയറിയിട്ട് ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം DVR ഓൺ ആണ്, നെറ്റ് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. പിന്നെ DVR നെറ്റിന്റെ കണക്ഷൻ ഒന്ന് കൊടുക്കാം. കേബിള് റൗട്ടർ ഓൺ ആണ്, DVR ഓൺ ആണ്, സ്ക്രീന് കാര്യങ്ങളെല്ലാം വർക്ക്. ഇക്വിഷൻ DVR ഓൺലൈൻ ചെയ്യാനായിട്ട് ആദ്യം വേണ്ടത് ഒരു കേബിള് വഴി വർക്ക് ചെയ്യുന്ന ഒരു നെറ്റ് കണക്ഷൻ ആണ് ആവശ്യം. നമ്മളിവിടെ ഒരു നെറ്റ് കണക്ഷൻ റെഡിയാണ്, ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉണ്ട്. അതുവഴിയാണ് നമ്മൾ ഇവിടെ ഓൺലൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതെങ്ങനെ ഫസ്റ്റ് ടൈം നോക്കാം. ആദ്യം റൗട്ടറിൽ നിന്ന് DVR ലാൻഡ് പോർട്ടിലേക്ക് ഒരു കേബിൾ ഇട്ട് കണക്ട് ചെയ്യാം. കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ട്. കേബിൾ കണക്ഷൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ഈ DVR മുകൾ ഭാഗത്തായിട്ട് ഒരു ബ്ലൂ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അപ്പം അതിനുശേഷം DVR മെനുവിൽ സിസ്റ്റം എന്നതിൽ കയറാം. സിസ്റ്റം, അതിനുശേഷം നെറ്റ്വർക്ക്. നമ്മൾ നോക്കാം, ഈ ഇതിൽ തന്നെ എനേബിൾ DHCP എന്നുള്ളത് എനേബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാം. അത് എനേബിൾ അല്ലെങ്കിൽ അത് ടിക്ക് ചെയ്യാം. ശേഷം അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഈ നെറ്റ്വർക്കിന് താഴെയുള്ള അഡ്വാൻസ്ഡ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അതിൽ പ്ലാറ്റ്ഫോം ആക്സസ് എന്ന് കാണാം, അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ആക്സസ് ടൈപ്പ് ഹിക് കണക്ട് തന്നെ, പിന്നെ എനേബിൾ എന്നുള്ളത് ടിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു വെരിഫിക്കേഷൻ കോഡ് ചോദിക്കുന്നുണ്ട്. ആ വെരിഫിക്കേഷൻ കോഡ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള, നമുക്ക് എന്താണോ ആവശ്യം, ഒരു മൊബൈൽ ആപ്ലിക്കേഷനിൽ ചെയ്യുന്ന സമയത്ത് ഒരു വെരിഫിക്കേഷൻ കോഡ് ചോദിക്കും. ആ സമയത്ത് അതിൽ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ കോഡ്, അത് നമുക്കൊരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ കോഡാണ്. നമുക്ക് എന്ത് വേണേലും ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ ഒരു ABCDEFG എന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ABCDEFG ഇത് ടൈപ്പ് ചെയ്തതിനു ശേഷം ഇവിടെ വീണ്ടും ഒരു ടിക്ക് ചെയ്യാം. ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിനു ശേഷം ഇപ്പൊ ഇവിടെ കണ്ടല്ലോ ഈ സ്റ്റാറ്റസ് എന്ന് കാണുന്നത്. ഈ സ്റ്റാറ്റസ് എന്നുള്ളത് ഓഫ്ലൈൻ എന്നാണ്. അത് ഓൺലൈൻ ആയെങ്കിൽ മാത്രമാണ് നമുക്ക് മൊബൈലിൽ വർക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ ഈ വെരിഫിക്കേഷൻ കോഡ് ടൈപ്പ് ചെയ്തതിനു ശേഷം അപ്ലൈ ചെയ്യാം. ഇപ്പോൾ സ്റ്റാറ്റസ് എന്നുള്ളത് ഓൺലൈൻ ആയി. ഇത്രയും കാര്യങ്ങളാണ് DVR സെറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം DVR സ്റ്റാറ്റസ് ഓൺലൈൻ എന്നായി. ഇനി ഇതിനുശേഷം നമ്മൾ ചെയ്യാനുള്ളത് മൊബൈലിലാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അതിനായിട്ട് നമുക്ക് മൊബൈല് ഉപയോഗിക്കാം. മൊബൈലിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഹിക് കണക്ട് എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതിന് ടൈപ്പ് ചെയ്യാം ഹിക് കണക്ട്. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഓപ്പൺ ചെയ്യാം. ഹിക് കണക്ട് എന്ന ഈ ആപ്ലിക്കേഷനാണ് ചെയ്യാനുള്ളത്. ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് സെലക്ട് കൺട്രി സെലക്ട് ചെയ്യാം. നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്യുന്നു, ഇന്ത്യയിലായതുകൊണ്ട് തന്നെ
ഇന്ത്യ സെലക്ട് ചെയ്തു, ടിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്, വിസിറ്റർ മോഡ്, ലോഗിൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഒരു ഫോണില്, നമ്മുടെ ഫോണിൽ മാത്രമേ വർക്ക് ചെയ്യിപ്പിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ വിസിറ്റർ മോഡിൽ ചെയ്താൽ മതി. അതല്ല രണ്ടോ മൂന്നോ ഫോണിലൊക്കെ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടെങ്കിൽ ഈ ലോഗിൻ എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലോഗിൻ ക്ലിക്ക് ചെയ്തു. ആപ്ലിക്കേഷൻ യൂസർ നെയിം പാസ്വേഡ് ഉണ്ട്, താഴെ രജിസ്റ്റർ എന്നിട്ട് വരുന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. എഗ്രി കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ അതിൽ ടൈപ്പ് ചെയ്യാം. അതിലേക്കൊരു വെരിഫിക്കേഷൻ കോഡ് വരാനുണ്ട്, അതിനു വേണ്ടിയിട്ട് നമ്പർ ടൈപ്പ് ചെയ്യുന്നു. 9544 6578. അപ്പൊ ഞാൻ നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗെറ്റ് സെക്യൂർ കോഡ് എന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ആ നമ്പറിലേക്ക് മെസ്സേജ് വരും. എട്ട് രണ്ട് മൂന്ന് പൂജ്യം. നെക്സ്റ്റ് കൊടുക്കാം. പാസ്വേഡ്, നമുക്ക് ആവശ്യമുള്ള പാസ്വേഡ്, ആപ്ലിക്കേഷന് കൊടുക്കാനുള്ള പാസ്വേഡ് അത് നമുക്ക് ടൈപ്പ് ചെയ്യാം. എന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഞാനൊരു അഡ്മിൻ 123 എന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സൗകര്യം പോലെ എന്തും വേണമെങ്കിൽ ചെയ്യാം, എന്തും വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം. ഞാൻ അഡ്മിൻ 123 എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഫിനിഷ് കൊടുക്കാം. പാസ്വേഡ് കണ്ടെയ്നർ 3 ക്യാരക്ടേഴ്സ്. അപ്പൊ നമുക്ക് പാസ്വേഡ് സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അഡ്മിൻ 123 ഒന്നും പറ്റില്ല. അതിപ്പോ അഡ്മിൻ അറ്റ് 123 എന്ന് കൊടുക്കാം. അഡ്മിൻ അറ്റ് 123 എന്നായപ്പം റെഡിയായി. എന്നിട്ട് ഓക്കെ കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആഡ് ഡിവൈസ് എന്ന് സെലക്ട് ചെയ്യുന്നു. പ്ലീസ് അലോ കൊടുക്കാം. അലോ കൊടുക്കാം. അപ്പൊ നമ്മുടെ ഫോണിന്റെ ക്യാമറ ഓണായി വന്നിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമ്മുടെ DVR-ല് നേരത്തെ എടുത്ത് വെച്ചിരുന്നല്ലോ, അതായത് സിസ്റ്റം, നെറ്റ്വർക്ക്, അതില് അഡ്വാൻസ്ഡ്, പ്ലാറ്റ്ഫോം ആക്സസ്, ഇതിൽ കണ്ടില്ലേ. ഇതിപ്പോ സ്റ്റാറ്റസ് ഓൺലൈൻ ആണ്. ഇതിന് താഴെ രണ്ട് QR കോഡ് വരുന്നുണ്ട്. ഇത് രണ്ടും എന്താണെന്ന് വെച്ചാല് നമുക്ക് ഈ രണ്ടാമത് കാണുന്നത് HikConnect എന്ന ആപ്ലിക്കേഷന്റെ QR കോഡാണ്. ആ QR കോഡ് സ്കാൻ ചെയ്തിട്ടും വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതായത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് HikConnect എന്ന് സെർച്ച് ചെയ്യുന്നതിന് പകരം ഈ QR കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാലും വരുന്നത് അത് തന്നെയാണ്. പിന്നീട് ഇതാണ് നമുക്ക് ആപ്ലിക്കേഷനുള്ളിൽ സ്കാൻ ചെയ്യാനുള്ള, HikConnect എന്ന ആപ്ലിക്കേഷനുള്ളിൽ സ്കാൻ ചെയ്യാനുള്ള QR കോഡാണ് ഈ കാണുന്നത്, ഫസ്റ്റിൽ കാണുന്നത്. അപ്പൊ നമ്മൾക്ക് ക്യാമറ ഓണായി വന്നിട്ടുണ്ട്. HikConnect എന്ന ആപ്ലിക്കേഷനിൽ ക്യാമറ ഓണായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ QR കോഡ് സ്കാൻ ചെയ്ത് നോക്കാം. അത് റെഡി ആയിട്ടുണ്ട്, അത് സ്കാൻ ആയിട്ടുണ്ട്. ഇനി ആഡ് എന്ന് കൊടുക്കാം. എന്നിട്ട് നെക്സ്റ്റ് സേവ്. നമ്മുടെ DVR-ന്റെ മോഡൽ നമ്പറും അതിന്റെ സീരിയൽ നമ്പറും ആണ് ഈ കാണിക്കുന്നത്. സേവ് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ആസ്ക് മീ നെവർ ഷോ അഗൈൻ, ഇത് നമുക്ക് നെവർ ഷോ അഗൈൻ എന്ന് കൊടുക്കാം. ഇപ്പൊ ഇതാണ് നമ്മൾ DVR ഇതിൽ ആഡ് ആയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷനുള്ളിൽ DVR ആഡായി വന്നിട്ടുണ്ട്. അത് വർക്ക് ചെയ്യുന്നുണ്ടോന്ന് ചോദിക്കാൻ ജസ്റ്റ്. അപ്പൊ ഈ DVR-ന്റെ പേരിൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ചെറിയ വിൻഡോ ആയിട്ട് വരും. നമ്മൾ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ സ്ക്രീൻ ആയിട്ട് കാണാം. അത് 4 ക്യാമറ ഉണ്ടെങ്കിൽ 4 ഒരുമിച്ച് കാണണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ 4 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 4 ഒരുമിച്ച് കാണാം.
നമ്മൾ നാലിൽ കൂടുതൽ ക്യാമറ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒമ്പതിൽ പ്രസ് ചെയ്യാം. അങ്ങനെ നമുക്ക് ക്യാമറ സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി ഇതിൽ കാണുന്ന ക്യാമറയുടെ ക്ലാരിറ്റി കൂട്ടണമെങ്കിൽ തന്നെ അതിങ്ങനെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ സ്ക്രീൻ ആവും. ഇനി പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയും ഫുൾ സ്ക്രീൻ ആക്കാം. നമുക്ക് ഇതിന്റെ ക്ലാരിറ്റി തന്നെ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനടുത്ത് ബേസിക് എന്നാണ് ഇവിടെ ബേസിക് എന്നാണ് ഉള്ളത്, അത് മാറ്റിയിട്ട് എച്ച് ഡിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ക്യാമറയുടെ ക്ലാരിറ്റി ഒന്നുകൂടെ ഇതിൽ കാണാൻ പറ്റും, കൂടിയതായിട്ട് കാണാൻ പറ്റും. ഇപ്പൊ ഇത് രണ്ടാമത്തെ ക്യാമറ. ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് നീക്കുന്നതിനനുസരിച്ച് നമ്മൾ ക്യാമറ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിലും ബേസിക് എന്നാണ്, അത് മാറ്റിയിട്ട് എച്ച് ഡിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ക്യാമറയുടെ ക്ലാരിറ്റി ഒന്നുകൂടി കൂടുതലായിട്ട് കാണാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഇപ്പൊ നമ്മളിതിന്റെ രണ്ടാമതൊരു ഫോണിൽ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ യൂസർ നെയിം എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ നമ്പറും പാസ്വേഡ് എന്ന് പറയുന്നത് ഞാനിതിൽ അഡ്മിൻ അറ്റ് 123 എന്നുള്ളതാണ് കൊടുത്തത്. അപ്പം അങ്ങനെ ആ ഒരു യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ഫോണിൽ നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഇത് ലോഗൌട്ട് ചെയ്ത് നോക്കാം. ലോഗൌട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ യൂസർ നെയിം മുകളിൽ കാണുന്നുണ്ട്, പാസ്വേഡ് അഡ്മിൻ 123. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ DVR പേര് കാര്യങ്ങളെല്ലാം വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വർക്ക് ചെയ്യും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിൽ ഉള്ളു ചെയ്യാനുള്ളു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഉപകാരപ്പെടാൻ സാധ്യതയുള്ള CCTV ടെക്നീഷ്യന്മാർ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, അതിനെപ്പറ്റി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തെടുക്കുക. അതുപോലെ തുടർച്ചയായിട്ട് വീഡിയോസ് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ CCTV റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇതിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ദിവസം നമുക്ക് കാണാം. ഓക്കേ.